അതെ, 3 ആഴ്ച മുമ്പ് എനിക്ക് പനി വന്നു. പനി 2-3 ദിവസം കൊണ്ട് മാറി. പക്ഷെ ചുമ ആ സാധനം കിട്ട് നീണ്ടു പിടിച്ചു. 6 ദിവസം ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചു. പിന്നെ ചുമയ്ക്കുള്ള ഒരു ടോണിക് ഉണ്ട്, അത് കഴിച്ചു. ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നും ഇടലുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സ് കമൻറ്റിൽ പറഞ്ഞു, നിങ്ങൾക്ക് ശ്രീദേവി ഡോക്ടറെ SBMൻ്റെ ശ്വാസം എന്ന് പറഞ്ഞിട്ടുള്ള ചുമയ്ക്കുള്ള അടിപൊളി മരുന്നുണ്ടല്ലോ, അത് വാങ്ങിച്ച് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചത്. അപ്പോഴാണ് ഈ സാധനം ഇതേണ്ട, ഞാൻ അത് കണ്ട ഈ ശ്വാസം എന്ന് പറഞ്ഞത്. ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 20 ml എടുക്കണം. 20 ml വാം വാട്ടർ എടുക്കണം, ഒരു നേര് ചൂടുവെള്ളം എടുത്തിട്ട് ഭക്ഷണത്തിന് മുൻപാണ് ഇത് കഴിക്കേണ്ടത്. ട്വൈസ് ഡെയിലി. കണ്ട കഷായമാണ്, കളർ കണ്ട അതിൻ്റെ കുലുക്കി എടുക്കേണ്ടി വരും. കുടിച്ചോ? കണ്ണടച്ച് ഒറ്റ വലിക്ക് കുടിച്ചോ, വേഗം കുടിച്ചോ, ചിരിക്കണ്ട. കയ്പ കുഴപ്പമില്ല. പിന്നെ മുഖം എങ്ങനെ ഇരിക്കുന്നു? കഷായം കുടിക്കുമ്പോൾ പിന്നെ മോന്തപ്പിന്നെ അങ്ങനെ ഇടും. എന്താ ചിരിച്ചു പോയാ? അത് ചുമയുള്ള കാരണമാണ്. 3-3.5 കിലോ വെയിറ്റ് കുറഞ്ഞു എന്നുള്ളത് ഒരാഴ്ച കൊണ്ടല്ലേ. എന്ത് മനുഷ്യ ക്ഷീണിച്ചു ചേട്ടൻ. ശരി വരുമോ? പനി പ്രായമില്ലേ, ഇനി നിങ്ങോട്ട് തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മുടെ ശ്വാസം ഞാൻ 3 ദിവസം കഴിച്ചു. ആദ്യത്തെ ദിവസം കഴിച്ചോടുകൂടി തന്നെ വൈകുന്നേരം എപ്പോഴും ഇവിടെ ചുമ അടിയിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ തീരില്ലാണ്ടായി. ഇന്നലെ വൈകുന്നേരമൊക്കെയപ്പോൾ ഞാൻ ചുമച്ചിട്ട് തന്നെ ഇല്ല എന്നല്ലേ പറയാം അല്ലേ. ഭയങ്കര ഒരു അത്ഭുത സാധനമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 90% പേർക്കും ഫലവത്താണ് ഉറപ്പായിട്ടും. ഞാനാണ് ശരിക്കും ചുമയുടെ ആള്. ചുമ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്താണ്ട് വായ പൂട്ടാണ്ട് ചുമയ്ക്കും. എനിക്ക് ചുമ വന്നു കഴിഞ്ഞാൽ പരീക്ഷ നോക്കണം. അപ്പോൾ ഈ ശ്വാസയ്ക്ക് വേറെയും ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ ശ്രീദേവി ഡോക്ടർ തന്നെ പറഞ്ഞു തരും കേട്ടോ. ചുമക്കാണ് ഏറ്റവും നല്ലത്. അത് ഈ പനി മാറിയിട്ട് പിന്നെ ചുമ വന്ന് ആന്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ച് മാറാത്ത ചുമയുണ്ടല്ലോ, അത് ചിലർ 3-4 മാസമൊക്കെ ചുമച്ചിട്ട് വരും, രാത്രി ഉറങ്ങാനൊക്കെ പറ്റാതെ. അങ്ങനെയുള്ളവർക്ക് 3 ദിവസം കൊണ്ടൊക്കെ തന്നെ മാറും. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ എല്ലാ അലർജികൾക്കും നല്ലതാണ് ഇത്. ഈവൻ സ്കിൻ അലർജികൾക്ക് പോലും നമ്മുടെ ശ്വാസം നല്ലതാണ്. സ്കിൻ അലർജീസ് ഒക്കെ നമ്മുടെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടതാ, അറിയാലോ. ഇത് വേണമെന്നുള്ളവർ ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ തരാട്ടോ.